ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. കടലപ്പരിപ്പ് വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമില്ല. ശർക്കരയും അതുപോലെ തന്നെ കടലപ്പരിപ്പും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടാവുകയും ചെയ്യും. ഇത് മധുരമുള്ളതായതുകൊണ്ട്, ശർക്കര ചേർത്തതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത് നോക്കാം. 1 കപ്പ് കടലപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. സാധാരണ നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പരിപ്പാണ് കടലപ്പരിപ്പ്. അപ്പോൾ ഇത് ഇനി ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുത്ത് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോൾ ഞാനിതൊന്ന് വറുത്തെടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റൊക്കെ വറുത്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ വറവായി തുടങ്ങുന്ന സമയത്ത് നല്ല കളർ മാറി ഒരു ഗോൾഡൻ കളറായിട്ട് വരും. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും നമ്മൾ കടലയൊക്കെ വറുത്തെടുക്കുന്നതിൻ്റെ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. അതിലധികം സമയം വെക്കേണ്ട ആവശ്യമില്ല. 2 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഞാനിപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് 2 മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒഴിക്കരുത്. നമ്മൾ വെള്ളം നന്നായിട്ട് വാർത്തെടുത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയത് കാരണം തന്നെ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഒട്ടും വെള്ളം ഒഴിക്കാതെ അരഞ്ഞ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അതിലും കൂടുതൽ ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഇതുപോലെ ഒരു ഇഡ്ഡലി തട്ടിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കടലപ്പരിപ്പ് അരച്ചെടുത്തത് മാത്രമാണ്. അതൊരു 4 ഭാഗങ്ങളാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ള ഇഡ്ഡലി പാത്രത്തിലേക്ക് നമ്മളിത് ഇറക്കി വെച്ച് കൊടുക്കണം. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ടൂത്ത് പിക്കിലൊക്കെ ഈ ഒരു കടലപ്പരിപ്പ് പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും ഫ്ലെയിമിനനുസരിച്ചിട്ട് മാറ്റം വരും. ഞാനൊരു 8 മിനിറ്റ് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു വേറെ ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് നേരം ഇട്ടിട്ട് അരച്ചെടുക്കരുത്. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഒരുമിച്ചിട്ടിട്ട് ഇത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനിത് 2 തവണയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊരു വേറെ ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 1 കപ്പ് ശർക്കരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് കടലപ്പരിപ്പാണ് നമ്മൾ എടുത്തത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തന്നെ ശർക്കര കൂടി എടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയും അതുപോലെ തന്നെ ശർക്കരയും ഒക്കെ ഇതുപോലെ ഉരുക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ നോൺ സ്റ്റിക്ക് പാനാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൽ സ്പൂണൊന്നും ഇട്ടിട്ട് ഇളക്കി കൊടുക്കരുത്. ഇതുപോലെ ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. ഇനി നമ്മളിത് ആയോന്ന് അറിയാനായിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ ഇത് സ്പ്രെഡായി പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ശർക്കരപ്പാനി ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതിലെന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും അതേ പാനിലേക്ക് തന്നെ നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം നമ്മൾ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. പാനിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. കടലപ്പരിപ്പ് 2 തവണയായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുമിച്ചിട്ട് കൊടുത്താൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി പകുതി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. ശർക്കരയും അതുപോലെ തന്നെ കടലപ്പരിപ്പും നന്നായിട്ട് മിക്സായി വരണം. കടലപ്പരിപ്പും ശർക്കരയും നന്നായിട്ട് മിക്സായി വരുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങും. ഒരുപാട് നേരം ഇട്ടിട്ട് കളർ മാറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. 5-6 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്കും തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വരും, നല്ലൊരു ഫ്ലേവറും വന്നു തുടങ്ങും. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നിലക്കടല നെയ്യിൽ വറുത്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നിലക്കടല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം, കാഷ്യൂനട്ടും അതുപോലെ തന്നെ കിസ്മിസും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് പീനട്ട് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നെയ്യും നിലക്കടലയും ഒക്കെ കുട്ടികൾക്കൊക്കെ ഹെൽത്തിന് വളരെ നല്ലതാണ്, അതുകൊണ്ട് കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഏലക്കയുടെ മണം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടാവുന്ന ഒരു സ്നാക്കാണ്. നമുക്ക് വൈകുന്നേരം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക്. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ചൂടോട് കൂടി തന്നെ കഴിക്കാം. ചൂടാറിയതിന് ശേഷം കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ചെറിയ ചൂടോട് കൂടി ഇത് കോരിയെടുത്ത് കഴിക്കുമ്പോഴായിരിക്കും. അതുപോലെ തന്നെ ലഡു ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ഉരുട്ടിയെടുത്തിട്ടും നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കാണുന്ന ആ ചുവപ്പ് കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബെല്ലൈക്കണും കൂടി വരും, അതുകൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇനിയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ.